പിങ്ക് പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് നല്ല എളുപ്പത്തിൽ ടേസ്റ്റോടു കൂടി തന്നെ ഒരു ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയതെന്ന് അറിയാൻ നമുക്ക് ഈ വീഡിയോ തുടർന്നും കാണാം. ഈ ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കിലോ ചിക്കൻ മീഡിയം സൈസാക്കി നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കുക. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാ ചിക്കൻ കഷ്ണങ്ങളിലും മുളക് പൊടിയും ഉപ്പുമൊക്കെ നന്നായി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റവിൽ വെച്ച് തീ ഓണാക്കുക. ആദ്യം തീ അല്പം കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കൻ പെട്ടെന്നൊന്ന് തിളച്ചിട്ട് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളത്തിൽ വേണം നമുക്ക് ചിക്കൻ വെന്ത് കിട്ടാൻ. നമ്മൾ പുറമേ നിന്ന് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ചിക്കൻ നന്നായി തിളച്ചിട്ട് ചിക്കനിലുള്ള വെള്ളമെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി തീ അല്പം കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ നന്നായി സോഫ്റ്റ് ആവുന്നത് വരെ ഇതുപോലെ മൂടി വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുമൊക്കെ വേവിച്ചെടുക്കണം. അതോടൊപ്പം നമുക്ക് വെള്ളം വറ്റി കിട്ടുകയും ചെയ്യണം. ഇപ്പോൾ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആവശ്യത്തിന് വെന്തിട്ടുണ്ടെങ്കിൽ ഇനി മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൊരിച്ചെടുക്കണം. കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഇളക്കി ചെറിയ തീയിൽ നല്ലവണ്ണം മൊരിച്ചെടുത്താൽ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം തീ അല്പം കൂട്ടി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ തീ കുറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ വേഗം വെള്ളം വറ്റിയിട്ട് മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും, ചിക്കനൊട്ട് വേവുകയുമില്ല. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് മൂടി വെച്ച് തന്നെ ചിക്കൻ വേവുന്നത് വരെ റെഡിയാക്കണം. നമ്മൾ പുറമേ നിന്ന് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളത്തിൽ തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടണം. അതുകൊണ്ടാണ് തീ കുറച്ച് വയ്ക്കാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അധികം മസാലകളും മറ്റുള്ള ചേരുവകളും ഒന്നും ചേർക്കാതെയാണ് ഈ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കുന്നതെങ്കിലും വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്ക് ഒക്കെ വളരെ ഇഷ്ടമാകും. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.